ഹായ് ഫ്രണ്ട്സ്, പ്രവാസി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പോയിരുന്ന ഒരു ചെറിയൊരു ഔട്ടിംഗ് ആണ്. അപ്പോൾ നമ്മളെ കുവൈറ്റിലെ ഗസറ്റിൽ പോയി നമ്മൾ കുക്ക് ചെയ്യുക അതുപോലുള്ള പരിപാടികളൊക്കെയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് കുവൈറ്റിലെ ഷുമൈമയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് പോകുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി ഇന്ന് കുക്ക് ചെയ്യുക അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ നമ്മുടെ വീഡിയോ. നമ്മളിത് അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾക്ക് കുവൈറ്റ് സിറ്റിയിൽ നിന്ന് നമ്മൾക്ക് പോകുന്ന ഒരു സ്ഥലമാണ്. ഇത് എളുപ്പമാണ്, നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഗസാലി പുതിയ ബ്രിഡ്ജ് വഴി, ഷേഖ് ജാബർ പുതിയ ബ്രിഡ്ജ് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ചെറിയൊരു ബ്ലോഗാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വണ്ടിയിലൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് കയറ്റാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് പോകാനുള്ള വണ്ടിയാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടി നമ്മുടെ പരിധിക്ക കോട്ടൊക്കെ ഊരി റെഡിയാകുകയാണ് പൈലറ്റ് ചെയ്യാൻ വേണ്ടി. ഇറങ്ങാൻ പോവാണ്. നമ്മുടെ ഡ്രൈവർ പരിധിക്കാണ്. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ് അൻവായി ഉണ്ട്, ഷിജു ഉണ്ട്, അഷ്റഫ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പം ഞങ്ങളെല്ലാം കൂടെ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. നമ്മൾ 6th റിങ്ങിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവുക, ഗസാലി റോഡിലോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇനി പോകുന്ന വഴിക്ക് വഴിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് നമ്മൾ 6th റിങ്ങിൽ നിന്ന് 60 നമ്പർ ഷുവൈക്ക് പോർട്ട് റോഡിലോട്ടാണ്. അപ്പോൾ ഇതാണ് ഗസാലി റോഡെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോവുകയാണെങ്കിൽ പോകുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് 6th റിങ്ങിൽ നിന്നും 5th റിങ്ങിൽ നിന്നും 4th റിങ്ങിൽ നിന്നും 3rd റിങ്ങിൽ നിന്നും ഈ 3 റോഡിൽ കൂടെ വന്നാലും നമുക്ക് ഈ ഗസാലി റോഡിൽ കയറാൻ പറ്റും, ഷുവൈക്ക് പോർട്ടിലോട്ട്. അപ്പോൾ ഷുവൈക്ക് പോർട്ട് റോഡാണ് ഇപ്പോൾ ഈ ഗസാലി റോഡെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷുവൈക്ക് പോർട്ട് റോഡ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 60 നമ്പർ ആണ് ഇതിൻ്റെ നമ്പർ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഷേഖ് ജാബർ പാലമാണ്. ഇത് കഴിഞ്ഞാൽ ഈ ഗസാലി റോഡ് ചെന്ന് കയറുന്നത് തന്നെ ഷേഖ് ജാബർ പാലത്തേലോട്ടാണ്. അവിടുന്ന് കയറി കഴിഞ്ഞാൽ നേരെ പോയി ആണ് നമ്മൾ ഈ സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് സൗകര്യപ്രദമായിട്ട് നമുക്ക് ഈ റോഡ് വഴി, ഏത് റോഡ് വഴി വന്നാലും നമുക്ക് പോകാൻ പറ്റും. നമ്മളിപ്പോൾ ഈ റോഡിൽ നിന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് ഷുവൈക്കിലോട്ടൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഷുവൈക്ക് ഇറങ്ങി നമുക്ക് ഇത് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നമുക്ക് ചാർക്കോൾ കരി വാങ്ങണം. അപ്പോൾ കരി മേടിക്കാൻ വേണ്ടി നമ്മളൊരു കടയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് കരി മേടിക്കുന്ന ഒരു കടയാണിത്. നമുക്കിവിടെ ഇറങ്ങി ഒന്ന് നോക്കാം. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് കരിക്കടയാണ്. കണ്ടോ, എന്തുമാത്രം കരിയാണ്. വലിയ കരിക്കടയുടെ ഒരു ഗോഡൗണാണ്. ഭയങ്കര വിശാലമായ ഒരു കരിക്കട. അതുപോലെ കരികൾ തന്നെയല്ല, വിറക് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്ത്. ഭയങ്കര വലിയൊരു ഗോഡൗണ്. ഇത് ഷുവൈക്കിലാണുള്ളത്. പുറകോട്ടുണ്ട്, ഒരുപാടുണ്ട്. അങ്ങോട്ട് വലിയ ഗോഡൗണാണ്. ഇന്ന് വരെ വിറകായിരിക്കുന്നത്. കത്തിക്കാനുള്ള വിറകുകൾ, നിർത്തൂങ്ങി പോകുമ്പോൾ കത്തിക്കാനുള്ള വിറകുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഷുവൈക്ക് നമ്മുടെ പഴയ ഗൾഫ് മാർട്ടിൻ്റെ സൈഡിൽ, റൗണ്ട് അബൌട്ടിൻ്റെ സൈഡിലാണ് ഈ കടയുള്ളത്. ആവശ്യക്കാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ നമ്മൾ കരിയൊക്കെ മേടിച്ച് അവിടെ നിന്ന് പുറത്തിറങ്ങുകയാണ്. നമ്മൾ കരി മേടിക്കുന്നത് ചാക്കാണ്. അത് 4 കിലോ, 5 കിലോ, 10 കിലോ, 25 കിലോ, 50 കിലോ അങ്ങനെ ഓരോരോ ചാക്കുകളായിട്ടാണ്. നമ്മൾ ചെറിയൊരു ചാക്ക് മേടിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് അതിന് 2.5 ദിനാറേ ആയുള്ളൂ. ഏകദേശം 4 കിലോ 5 കിലോയുടെ ഒരു ചാക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഒരു കടയിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കുക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. അപ്പോൾ നമുക്ക് ഗസറ്റിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും. ഈ റൗണ്ട് അബൌട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഈ കടയുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു കുടിൽ വേണമായിരുന്നു. നമുക്ക് കരിക്കട്ടയൊക്കെ ഇങ്ങനെ എടുത്തിടാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ്. അപ്പം അതേ പറഞ്ഞ് നമ്മൾ മേടിച്ചു. അതിന് സാറ് 1/2 ദിനാറേ വിലയുള്ളൂ. അതുപോലെ വേണ്ടി സാധനങ്ങൾ, ഈ ഗസറ്റിലേക്ക് വേണ്ടിയ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. അതിനുള്ള ഒരു സംഭവമാണ്. അതുപോലെ നമുക്ക് സ്റ്റൗ ഉപയോഗിക്കാമെങ്കിൽ നമുക്ക് സ്റ്റൗ വെക്കാൻ പറ്റിയ സാധനങ്ങൾ അതെല്ലാം ഇവിടെ ഉണ്ട്. നല്ലൊരു കടയാണ്. എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ ഇത്രയും ഒരു കട തന്നെയല്ല, ഒരുപാട് കടകളുണ്ട്. ഈ ഏരിയ ഫുള്ള് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. അതുപോലെ ഇറച്ചിയാണേലും ഇറച്ചി ഈ സൈഡിലാണ്. ഇറച്ചികൾ കൂടുതലുള്ള ഈ സൈഡിലാണ്. നമുക്ക് ഒട്ടകത്തിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടും ഈ സൈഡിൽ. അതുപോലെ ഇതുപോലെ ചോക്ലേറ്റ്സുകൾ അതെല്ലാം ഈ സൈഡിലാണ് കിട്ടുന്നത്. നമ്മുടെ പഴയ ഓൾഡ് ഗൾഫ് മാർട്ട്, ഇപ്പോഴത്തെ ഓൺ കോസ്റ്റ്, അതിലോട്ട് പോകുന്ന വഴിക്കാണിത്. അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനങ്ങളെല്ലാം മേടിച്ച് വീണ്ടും നമ്മൾ ഗസാലി ബ്രിഡ്ജിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് തന്നെ ഇനിയും 80 നമ്പർ റോഡിലോട്ട് കയറിയിട്ട് നമ്മൾ ഗസാലി ബ്രിഡ്ജിലോട്ട് കയറണം. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ മണ്ടയിലോട്ട് കയറിയിട്ട് വേണം നേരെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ബ്രിഡ്ജിനടിയിലോട്ടാണ് പോകുന്നത്.
കുവൈറ്റിലെ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഡെവലപ്പാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു 100 കിലോമീറ്റർ മേളിൽ തന്നെ ബ്രിഡ്ജുകൾ തന്നെ ഇവിടെ പണിതിട്ടുണ്ട്. കറക്റ്റായിട്ട് എനിക്കറിയില്ല, 100 മേളിൽ എന്തായാലും ഉറപ്പായിട്ടുണ്ട്. അതുപോലെ ബ്രിഡ്ജ് ഇത് കണ്ടില്ലേ, ഭയങ്കര അടിപൊളിയായിട്ടുള്ള പാലങ്ങളാണ് മൊത്തം. ഭയങ്കര ഹൈറ്റുകളിൽ എല്ലാ റോഡുകളായിട്ടും ലിങ്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, ട്രാഫിക്കിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കുവൈറ്റിലെ ഈ ബ്രിഡ്ജുകളൊക്കെ ഓപ്പൺ ആയപ്പം. അതുപോലെ തന്നെ നമുക്ക് ഈ പോകുന്നത് തന്നെ നമ്മൾ കടൽ പാലത്തിൻ്റെ മണ്ടയിൽ കൂടെയാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നത് ഏകദേശം 30 കിലോമീറ്റർ അടുത്തുണ്ട് കടലിൽ കൂടെ തന്നെ ഈ ബ്രിഡ്ജ് ഉള്ളത്. അത് ഷുവൈക്ക് പോർട്ടിൽ നിന്നാണ് ആ ബ്രിഡ്ജ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളീ പോകുന്ന സ്ഥലത്തോട്ട്, നമുക്കിപ്പോൾ പോകുന്ന സ്ഥലത്തോട്ട് ഏകദേശം 65 കിലോമീറ്ററോളം നമുക്ക് ദൂരമുണ്ട്. നമുക്ക് ഗൂഗിളിൽ നോക്കുമ്പോൾ അത്രയുമാണ് കാണിക്കുന്നത്. ഏകദേശം 45 മിനിറ്റാണ് നമുക്ക് യാത്രയുടെ സമയം പറയുന്നത്. അപ്പം നമുക്ക് നേരിട്ട് ഇപ്പോൾ നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ മേളിലോട്ട് കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ കടലിൽ കൂടെ തന്നെയാണ് ഏകദേശം 30 കിലോമീറ്റർ കടൽപ്പാലത്തിൻ്റെ മണ്ടയിൽ കൂടെ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള പോക്കാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ആ റോഡിലോട്ടൊന്ന് കയറാം. അപ്പോൾ നമ്മൾ വീണ്ടും നമുക്ക് നമ്മുടെ ഷേഖ് ജാബർ ബ്രിഡ്ജിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. ഗസാലി റോഡ് 60 നമ്പർ റോഡിലോട്ട് നമ്മൾ മണ്ടയിലോട്ട് കയറിയിരിക്കുകയാണ്. നമ്മുടെ ഇപ്പോൾ റൈറ്റ് സൈഡിലാണ് ഷുവൈക്ക് പോർട്ട് കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഷുവൈക്ക് പോർട്ടൊക്കെ. പോർട്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പാലത്തിനോട് ചേർന്നാണ്, കപ്പലൊക്കെ പാലത്തിനോട് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അതുപോലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഷുവൈക്ക് ഗസാലി റോഡിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാലം ഇനി നമുക്കൊരു 28-30 കിലോമീറ്ററോളം നമ്മുടെ ഈ പാലത്തേക്കൂടെ തന്നെ സ്ട്രെയിറ്റ് പോയാൽ മതി. വേറെ ഒരു സ്ഥലത്തോട്ടും തിരിയണ്ട. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പറഞ്ഞ സ്ഥലത്തോട്ട്. നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കുവൈറ്റ് സിറ്റി. അപ്പോൾ കുവൈറ്റ് സിറ്റിയിലെ ഒരു കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ കുവൈറ്റ് ടവർ എല്ലാം ഇവിടെ നിന്നാൽ കാണാം. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങി അതുപോലെ സെൽഫി എടുക്കുക, ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നുണ്ട്. നല്ല രസമാണ്. പക്ഷേ അവിടെ നിർത്തിയാൽ പോലീസ് പിടിക്കും. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ വിദേശികളൊക്കെ നിർത്തി കഴിഞ്ഞാൽ നമ്മളെ പ്രത്യേകിച്ച് പിടിക്കും. കുവൈറ്റീസൊക്കെ ഒരുപാട് ആൾക്കാർ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് കുവൈറ്റ് ടവറൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അവിടെ നിന്നാൽ. നല്ല ഭംഗിയാണ്. ഈ പാടത്തേക്കൂടെയുള്ളൊരു യാത്ര തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമ്മളിത് ഈ റോഡ് കഴിഞ്ഞ് നേരെ പിടിച്ചു കഴിഞ്ഞാൽ മതി. നമുക്ക് വേറെ ഒന്നുമില്ല, ലെഫ്റ്റും റൈറ്റും ഒന്നും പോകണ്ട. ഈ പാലത്തേക്കൂടെ തന്നെ നേരെ പോവുക. ഈ പാലത്തേക്കൂടെ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക രണ്ട് സ്ഥലത്ത് നമുക്ക് ഐലൻഡുകളുണ്ട്. അത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഐലൻഡുകളാണ്. നമുക്ക് ഇത് ഇറങ്ങാൻ വേണ്ടി. പക്ഷേ അതിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല, പ്രസൻറ്റ് ഓപ്പൺ ആയിട്ട്. പക്ഷേ പണിയൊക്കെ തീർന്ന് കിടക്കുകയാണ്. 2 ഐലൻഡുകൾ പണിതിട്ടുണ്ട്. അത് വെച്ചാൽ കടൽ മണ്ണിട്ട് നികത്തി ഐലൻഡ് സെപ്പറേറ്റ് ഉണ്ടാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ കടലിനകത്താണ് ഈ സംഭവങ്ങൾ പണിതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഐലൻഡിനകത്ത് നമുക്ക് യൂട്ടേൺ അടിക്കാനായിട്ട് 2 യൂട്ടേൺ അടിക്കാനുള്ള 2 സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്. നമുക്ക് പാടത്തിനടി കൂടെ യൂട്ടേൺ അടിച്ച് തിരിച്ചു വരാനുള്ളത്. പക്ഷെ നിലവിലത് ഓപ്പൺ ആക്കിയിട്ടില്ല. നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാലാണ് ഞാൻ പറഞ്ഞ ഐലൻഡ്. ഇതുപോലെ 2 എണ്ണം ഉണ്ട് 2 സൈഡിലുമായിട്ട്. ഈ കടലിൻ്റെ നടുക്ക് ഇത്രയും മണ്ണിട്ട് ഫില്ല് ചെയ്ത് അവരുണ്ടാക്കിയെടുത്താണ്. ഒരുപാട് കാലത്തെ പണിയാണ് ഇത്, വർഷങ്ങളായിട്ട് തുടങ്ങിയ പണിയാണ്. ഇപ്പോഴും പണി തീർന്നിട്ടില്ല. നമ്മുടെ മുബിയാൻ ഐലൻഡിലോട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുപോലെ ഈ പാലത്തിൻ്റെ സെൻറ്ററിൽ ഇതുപോലൊരു ടവറുണ്ട്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. രാത്രി കാലങ്ങളിലൊക്കെ ഇത് ഫുള്ള് ലൈറ്റ് ഉണ്ട്. ഇത് സെൻട്രലായിട്ട് വരും. ഇതൊരു പാലമാണ്, ഒരു ഹൈറ്റുള്ളത്. എനിക്കൊന്ന് കപ്പൽ പോകാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇത്ര ഹൈറ്റായിട്ട് ഉണ്ടാക്കിയതെന്ന് തോന്നുന്നു. നല്ലൊരു ഭംഗിയായിട്ടുള്ള സംഭവമാണ് ഈ ടവർ. അങ്ങനെ നമ്മൾ ഈ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഏകദേശം ഈ റോഡ് പോകുന്നത് മുബിയാൻ സൈഡിലോട്ടാണ് പോകുന്നത്. നമുക്ക് മുബിയാൻ റോഡിലോട്ടാണ് പോകേണ്ടത്. അപ്പം നമുക്ക് കുവൈറ്റിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാർക്ക് ഇതിലോട്ട് വരാനായിട്ട് എളുപ്പമായിട്ടുള്ള മാർഗ്ഗം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഫയലുള്ള ആൾക്കാർക്കാണെങ്കിൽ 30 നമ്പർ റോഡിലോ 40 നമ്പർ റോഡിലോ വന്നിട്ട് 6 നമ്പർ 5 നമ്പർ 4 നമ്പർ 3 നമ്പർ
അതല്ല കുവൈറ്റ് സിറ്റിയിൽ നിന്നാണെങ്കിൽ ഏറ്റവും എളുപ്പമാണ്. കുവൈറ്റ് സിറ്റി കയറി 1-ാം നമ്പറിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് പോയി കഴിഞ്ഞാൽ 85-ാം നമ്പർ റോഡ് കിട്ടും. ആ 85-ാം നമ്പർ റോഡിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാലത്തിലോട്ട് കയറാനായിട്ടുള്ള ഒരു പാലമുണ്ട്. മൊത്തം പാലത്തിൻ്റെ പരിപാടിയുള്ളൂ കുവൈറ്റ് സിറ്റിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ. പെട്ടെന്ന് നമുക്ക് ഈ സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റും. അതുപോലെ നമുക്ക് അബ്ബാസിയ, അസാവിയ, അതുപോലെ ഫർവാനിയ, കെയ്ത്താൻ, അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം നമുക്ക് പെട്ടെന്ന് ഈ ഗസാലി റോഡിലോട്ട് എല്ലാ റോഡിൽ നിന്നും കയറാനായിട്ട് പറ്റും. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയാൻ നമുക്ക് അധികം ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും പോകാൻ പറ്റും. വണ്ടിയുള്ള എല്ലാ ആൾക്കാർക്കും നമുക്കിവിടെ വരാൻ പറ്റും. ഇത് നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാം ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ റൈറ്റ് സൈഡിൽ അടുത്തായിട്ട് കാണുന്ന 2ാമത്തെ ഐലൻഡാണ്. അപ്പോൾ നമ്മുടെ 2 ഐലൻഡ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് ഇറങ്ങി യൂട്ടേൺ അടിച്ച് തിരിച്ച് വരാനുള്ള സൗകര്യമുണ്ട്. അതിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല. അതുപോലെ അതിനകത്ത് ഓരോ സൂപ്പർ മാർക്കറ്റുകൾ, ഷോപ്പിംഗ് ചെയ്യാനുള്ള സംഭവങ്ങൾ, കോഫി ഷോപ്പുകളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. അതൊക്കെ ഇതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞ് ഓപ്പൺ ആക്കത്തുള്ളതെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ പാലം അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പോകേണ്ടത് റൈറ്റിലോട്ട് 801 സുബിയാൻ എന്ന് പറഞ്ഞ റോഡ് വരും. ആ റോഡിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. അത് ഈ സുബിയാൻ എന്ന് പറയുന്ന റോഡ് ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. അത് അവിടെ സുബിയാൻ പാലത്തിൻ്റെ അവിടെ ഒരു ഐലൻഡാണ്. ഐലൻഡിൻ്റെ പാലത്തിൻ്റെ അവിടെ കൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ് പണിയെ. നമുക്ക് ആ പാലത്തിൻ്റെ അവിടെ വരെ ചെന്നിട്ട് യൂട്ടേൺ അടിച്ച് തിരിച്ച് നമുക്ക് റൈറ്റോട്ട് കയറുന്നതാണ് നമ്മുടെ ഈ ക്യാമ്പിംഗ് ഏരിയയെ. അപ്പോൾ നമ്മൾ ഈ 801 നമ്പർ റോഡിലോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ സുബിയാനിലോട്ട് പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു യൂട്ടേൺ കാണും ലാസ്റ്റ്. നമ്മൾ ഈ യൂട്ടേൺ അടിക്കുന്ന നേരെ അപ്പുറത്തുനിന്ന് സുബിയാൻ ഐലൻഡാണ്. അത് കടലിൽ കൂടെ ഉള്ള ഒരു പാലമാണ്. ആ പാലത്തിൻ്റെ പണി ഫുള്ള് തീർന്നു കിടക്കുകയാണ്. പക്ഷേ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടില്ല, അങ്ങോട്ട് കടത്തി വിടുന്നില്ല. അവിടെ എന്തോ വലിയ സിറ്റികളോ സിൽക്ക് സിറ്റിയോ ഒക്കെ പണിയുന്നുണ്ട്. നമ്മുടെ യൂട്ടേൺ അടിച്ച് റൈറ്റ് സൈഡിൽ കാണുന്നത് കണ്ടോ, അവിടെ കടകൾ, ഒരുപാട് കടകൾ ഇങ്ങനെ നിരത്തിയിരിക്കുന്നു. കരിയെ, വിറക്, അതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലോട്ട് മൊത്തം ക്യാമ്പിംഗ് ഏരിയയാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെ വേണേലും പോകുന്നതിന്, ക്യാമ്പ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ആരും ഒന്നും ചോദിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പോയി അത് ക്യാമ്പ് ചെയ്യാം. നമുക്ക് നല്ല സ്ഥലങ്ങൾ നോക്കി, നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ നോക്കി നമുക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പല ഇതിൽ വന്നിട്ട് ചില ഫാമിലികളുണ്ട്, ബാച്ചിലേഴ്സ് ഉണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്. ആർക്കും വേണമെങ്കിലും ഇപ്പോൾ സാധാരണ ബാച്ചിലേഴ്സ് ഒന്നും ഈ ക്യാമ്പിങ്ങിനൊന്നും പോകാറില്ല. പക്ഷേ നമുക്ക് പോകാൻ പറ്റും. അവർക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ട് അവർ പോകാത്തതാണ്. പിന്നെ പ്രത്യേകിച്ച് സമയക്കുറവൊക്കെ ഉള്ളതുകൊണ്ടാണ് ബാച്ചിലേഴ്സ് കൂടുതലും പോകാത്തത്. ഞങ്ങളും അധികമൊന്നും പോയിട്ടില്ല. നമുക്ക് ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നും ആൾക്കാരൊക്കെ പോകുന്നുണ്ടെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് ഫ്രീ ടൈം കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പിംഗ് ഏരിയയായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ കുറേ ഫ്രണ്ട്സുകൾ ഇവിടെ വന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല സ്ഥലമാണെന്ന് നമുക്ക് തോന്നി. അപ്പോൾ നമുക്ക് ഈ ക്യാമ്പിംഗ് ഏരിയയിലോട്ടാണ് നമ്മളിപ്പോൾ കയറുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വേണമെങ്കിലും നമുക്ക് ക്യാമ്പ് ചെയ്യാം. റോഡിൽ നിന്ന് ഇച്ചിരി സ്വല്പം അകന്ന് ക്യാമ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ ഗസറ്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാൻ വഴികളായിട്ടൊന്നുമില്ല. നമ്മൾ ഈ മരുഭൂമി കൂടെ തന്നെ വണ്ടി ഓടിച്ച് വരണം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ നോക്കി ഓടിച്ച് വരണം. വണ്ടി പോയ താഴെ കൂടെ തന്നെ ഓടിച്ച് വരണം. അല്ല നമ്മുടെ വണ്ടി എവിടെയും താടാനൊക്കെ ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ സ്ഥലത്ത് നമ്മൾ കൊണ്ട് പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ മരത്തിൻ്റെ അടിയിലാണ് കൊണ്ട് പാർക്ക് ചെയ്തത്. നമ്മൾ ഇനി ഇവിടെയാണ് നമ്മൾ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ക്യാമ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കഴിവതുള്ള സമയത്തോളം നമ്മൾ ഇവിടെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം വണ്ടിയിലുണ്ട്. നമുക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് വേണം വരാൻ. നമുക്ക് ആവശ്യമുള്ള വെള്ളം കൊണ്ടുവരണം. അതുപോലെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ, ഞങ്ങൾ കുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ സ്ഥലങ്ങളും അതിൻ്റെ പരിസരങ്ങളും ഒക്കെ ഇങ്ങനെ നോക്കി കാണുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ ചെറിയ ചെറിയ ക്യാമ്പുകളുണ്ട്. ആൾക്കാർ ഇതുപോലെ വന്ന് അവിടെ കാണുന്ന മരത്തിൻ്റെ അടുത്തൊക്കെ ആൾക്കാർ വന്ന് ഇതുപോലെ ക്യാമ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ ഈ മരത്തിൻ്റെ കീഴെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. എപ്പോഴും നമ്മൾ ഈ ക്യാമ്പ് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരെല്ലാം നല്ല നീറ്റാക്കി ക്ലീനായിട്ട് വേണം പോകാൻ. അവിടെ വേസ്റ്റ് ഒന്നും ഇടാൻ പാടില്ല. അത് ഇടാൻ പാടില്ല. അപ്പോൾ നമുക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടാകും. നാളെ വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടാകും, നമ്മുടെ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാകും. അതായത് ഹിന്ദിക്കാർ വന്നത് മോശമാക്കി പോയെന്ന് പറയും. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് എല്ലാം ഇറക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫരീദിക്ക ഡ്രൈവറാണ്. ഫരീദിക്കാണ് നമ്മുടെ ഡ്രൈവർ. ഫരീദിക്ക എല്ലാം നമ്മൾ പറഞ്ഞു തരികയാണ് എവിടെയൊക്കെ എന്നൊക്കെ വെക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം വണ്ടിയിൽ നിന്ന് കുറച്ച് ഇറക്കി വെക്കുകയാണ്. നമുക്ക് കുക്ക് ചെയ്യാനുള്ള സ്റ്റാൻഡുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ സ്റ്റാൻഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അതുപോലെ നമ്മൾ വെള്ളമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ അത്യാവശ്യം കഴിക്കാനുള്ള സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരിയൊക്കെ മേടിച്ച് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് പോകാമെന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ സാധനങ്ങളെല്ലാം വണ്ടിയിൽ നിന്ന് ഇറക്കി നമുക്ക് റെഡിയാക്കി വെക്കാം. ഇത്
ഇങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ചു. നമ്മൾ മുമ്പ് ഗ്രില്ല് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാൻഡാണിത്. നമ്മുടെ ഇത് സെപ്പറേറ്റ് നമ്മൾ വാങ്ങിയൊന്നുമില്ല. നമ്മുടെ ഇലക്ട്രിക്കിൻ്റെ DB ബോക്സാണ്, പഴയ DB ബോക്സാണ്. അതിലോട്ട് നമ്മൾ കരികളൊക്കെ ഇട്ട് കത്തിക്കുക. ഞങ്ങളിങ്ങനെ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മുകൾ വശത്ത് ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കരിയൊക്കെ ഇട്ട് നമ്മൾ ഫുള്ള് തീ കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ ഗ്രില്ല് വെച്ച് നമുക്ക് ചായയൊക്കെ തിളപ്പിക്കണം. അപ്പോൾ നമുക്ക് ചായ വെക്കാൻ വേണ്ടി ഉള്ള പരിപാടി വെക്കുക. അപ്പോൾ അഷ്റഫാണ് നമ്മൾ തീ കത്തിക്കുന്നത്. തീ കത്തിക്കുന്ന സ്പെഷ്യലിസ്റ്റ് അഷ്റഫാണ്. നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് എല്ലാം കുത്തിയതാണ്. ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടുകുറ്റിയുണ്ട്, അതുപോലെ കുറ്റിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ഇനി ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിനി ചിക്കൻ ഗ്രില്ലിങ് പരിപാടിയോട്ട് തുടങ്ങാം. നമ്മൾ ചിക്കനെ നേരത്തെ നമ്മൾ റെഡിയാക്കിക്കൊണ്ട് വന്നതാണ് റൂമിൽ നിന്ന്. നമ്മൾ തലേ ദിവസത്തെ തന്നെ ചിക്കൻ റെഡിയാക്കി അത് നമ്മൾ മസാലകളൊക്കെ പുരട്ടി വെച്ചിരുന്നതാണ്. ഇത് നമ്മൾ മസാല എന്ന് പറയുന്നത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് തൈര് എല്ലാം കൂടെ പുരട്ടി വെച്ചിരുന്നതാണ്. ഏകദേശം ഒരു ദിവസത്തോളം നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരുന്നു. തലേന്ന് തന്നെ നമ്മളിത് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ പുരട്ടി ഫ്രിഡ്ജ് വെച്ച് ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് മസാലകളെല്ലാം നല്ലതായിട്ട് പിടിക്കും. നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് വന്ന മസാലയാണിത്. നമ്മുടെ പരിപാടികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുട്ട്, കുബൂസ്, ചിക്കന്, ചായ ഒക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. നമുക്കൊരു ചായ കുടിക്കാൻ പോവാണ്. ചായ ഒന്നും അങ്ങനെ നമ്മുടെ ആദ്യത്തെ ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. അത് നമ്മൾ വെന്തെടുത്ത് മാറ്റി വെച്ചു. ഇപ്പോൾ രണ്ടാമത്തെ ചിക്കൻ എടുത്ത് വെക്കുകയാണ്. നമ്മൾ മൊത്തം 4 ചിക്കനാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. 4 ചിക്കൻ നമ്മുടെ നടുവേ ഇങ്ങനെ പൊളത്തിയിട്ട് അത് നല്ല ചതച്ചിട്ട് അതിന് ഹോൾസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ മസാല പുരട്ടി വെച്ചത്. അപ്പോൾ നല്ലപോലെ മസാലകളെല്ലാം നല്ലപോലെ പിടിക്കും. അപ്പോൾ നമ്മുടെ 4 ചിക്കനും ഗ്രില്ലായിട്ടുണ്ട്. ഗ്രില്ലായിട്ട് വെച്ചാൽ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 റെഡി ആയിട്ടുണ്ട്. 2 കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ 5 പേരുണ്ടായിരുന്നു. ഒരാൾ നമ്മൾ വരുന്ന സമയത്ത് ഫൈനലിലാണ് സിജു നമ്മളെ കൂട്ടത്തിൽ കൂടിയത്. അപ്പോൾ നേരത്തെ 4 പേരെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ 5 പേരായതുകൊണ്ടാണ് ഒന്ന് കുറവായത്. അപ്പോൾ നമ്മുടെ ഗ്രില്ല് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമുക്ക് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിൻ്റെ കൂട്ടത്തിൽ പുട്ടുകുറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പുട്ടുകുറ്റി കൊണ്ടുവന്നിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുകയാണ്. പുട്ട് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. സാധാരണ നമ്മൾ ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ കുബൂസാണ് കഴിക്കുന്നത്.
പക്ഷെ നമ്മൾ പുട്ടൂടെ കൂട്ടത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്നുള്ളൊരു പരീക്ഷണത്തിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. ഏതായാലും സക്സസ് ആണ്. പുട്ടുകുറ്റി നല്ല ആയിട്ടുണ്ട്, പുട്ട് ആയിട്ടുണ്ട്. നമ്മൾ അരിപ്പുട്ടാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ കൂട്ടത്തിൽ പുട്ടൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ മരുഭൂമി പുട്ടുണ്ടാക്കുന്ന സംഭവം ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നതും നമ്മൾ ചെയ്യുന്നതും. അത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് വലിയൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സംഭവം. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ചെന്ന് ഇത് ചെയ്യുന്ന സമയത്ത് ആൾക്കാരൊക്കെ വന്ന്, വണ്ടിയിൽ പോകുന്ന ആൾക്കാരെല്ലാം ഇത് വന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വിദേശികൾക്ക്, കുവൈറ്റുകൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല എന്താ സംഭവം. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നി. നല്ലൊരു അനുഭവമായിരുന്നു. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ പുട്ടുണ്ടാക്കി ചിക്കൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അങ്ങനെ പുട്ടുകുറ്റിയായിട്ട് നമ്മൾ ആദ്യമായിട്ട് മരുഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. അത് നമ്മുടെ ആദ്യത്തെ കുറ്റി പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ട് നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല തിളച്ചിട്ടുണ്ട്, നല്ല തീയാണ്. ഇത് കരിക്കങ്ങോട്ട് തീ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൂടാണ്. നമുക്ക് പ്രത്യേകിച്ച് തീ കത്തിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചായയും തിളയ്ക്കും, അതുപോലെ പുട്ടിൻ്റെ വെള്ളവും തിളയ്ക്കും. അപ്പം പുട്ടിൻ്റെ വെള്ളത്തിന് ആ പഴയതിൻ്റെ അത്രയും ആ സ്റ്റീം കയറി വരത്തില്ലെങ്കിലും പെട്ടെന്ന് തന്നെ ആകും പുട്ട് തന്നെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു കുറ്റി പുട്ട് നമ്മൾ കുത്തി ചാടിച്ചു, പക്ഷേ പൊട്ടിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, ആ പാത്രത്തിൻ്റെ സൈഡിന് പൊക്കക്കൂടുതലായതുകൊണ്ട് പുട്ട് പൊട്ടിപ്പോകുന്നത്. പരന്ന പ്ലേറ്റിനകത്താണ് നമുക്ക് പുട്ട് പൊട്ടാതെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കുറ്റി പുട്ട് നമ്മൾ ഒന്ന് ഇട്ടു. ഇനി രണ്ടാമത്തെ നമുക്കൊന്ന് നിറയ്ക്കാം. അങ്ങനെ നമ്മുടെ പുട്ടും ചിക്കനും ഒക്കെ ഏകദേശം എല്ലാം വെന്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് സവോളയും തക്കാളിയും പച്ചമുളകും ഒക്കെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ചുട്ടെടുക്കാമെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കാൻ. അത് നമുക്കൊന്ന് ചുട്ടെടുക്കുകയാണ് ഞങ്ങളെല്ലാം കൂടെ. അപ്പോൾ എല്ലാം ഞങ്ങളെല്ലാം കൂടെ ചുട്ടെടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇനി എല്ലാവരും കൂടെ കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. നേരം ഏകദേശം 5 മണിയോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നേരെ വിട്ടുന്നതിന് മുമ്പ് കഴിച്ചില്ല, പിന്നെ കണ്ണ് കാണത്തില്ല. അതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് എല്ലാവരും കൂടെ വട്ടം കൂടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിക്കാൻ തുടങ്ങുകയാണ്. ഭക്ഷണങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പുട്ട് ഞങ്ങൾ അധികം ഉണ്ടാക്കിയില്ല. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് വട്ടത്തിൽ ഇരുന്ന് കഴിക്കുവാണ്. പരീതൊക്കെ ആ ചായയും കുബൂസും ഒക്കെ എടുത്തുകൊണ്ട് വരുവാണ്. എന്താടാ മതി.
ഞങ്ങളുടെ ഫുഡുകളൊക്കെ കഴിച്ച് ഏകദേശം തീരാറായി. അപ്പം നമ്മുടെ എല്ലാം ഒരു വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു നമ്മുടെ ഈ ഗസറ്റി വന്നുള്ള ഫുഡ് ഉണ്ടാക്കലും അതുപോലെ തന്നെ കഴിക്കുന്നതും എല്ലാവരും കൂടെ വട്ടം കൂടി സൊറ പറഞ്ഞിരിക്കുന്നതും ഒക്കെ. ഏകദേശം നല്ല ഇരുട്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ കഴിച്ച് കഴിയുമ്പോഴത്തേന് ഏകദേശം നല്ല ഇരുട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കുബൂസും കാര്യങ്ങളും അതുപോലെ നമ്മൾ മയോനീസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. മയോനീസൊക്കെ നമ്മൾ കൊണ്ടുവന്ന് മറന്നുപോയി എടുക്കാൻ. അത് ഫുഡ് തീരാറായപ്പോഴാണ് മയോനീസൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ക്യാമ്പിങ്ങിന് കുവൈറ്റുള്ളവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് വരാവുന്നതാണ്. അപ്പോൾ ആരും ഒന്നും ചോദിക്കില്ല. നമ്മൾ ഇഷ്ടാനുസരണം വന്ന് നമുക്ക് ഇഷ്ടം പോലെ ഒരു രാത്രി ഫുള്ള് വേണമെങ്കിൽ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. ഒരു കുഴപ്പമില്ല. 2-3 ദിവസമൊക്കെ വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. ഒരു കുഴപ്പമില്ല. ആരും ഒന്നും ചോദിക്കുകയൊന്നുമില്ല. ആരും പേടിക്കാതെ ധൈര്യമായിട്ട് വരാം. പലർക്കും ഒരു ഇതുണ്ട്, അങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കുഴപ്പമില്ല. അപ്പം കുക്ക് ചെയ്യുന്നതിനും ക്യാമ്പ് ചെയ്യുന്നതിനും മാത്രമായിട്ട് ഗവൺമെൻറ് അലോഡ് ചെയ്തിരിക്കുന്ന ഏരിയയാണിത്. അപ്പോൾ നമുക്കവിടെ ബാച്ചിലേഴ്സിനും ഫാമിലിക്കും എല്ലാം വരാം. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചോദിക്കില്ല. എല്ലാവർക്കും വന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒരു ഫ്ലാറ്റുകളിൽ തന്നെ ജീവിക്കുന്നവർക്കൊരു മടുപ്പുണ്ടാകുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ഏതൊക്കെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ വന്ന് നമുക്ക് ഇതുപോലെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയും കൂട്ടുകാരൊത്ത് സംസാരിക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തിരിക്കാം. രാത്രി നമുക്ക് ഏറെ നേരം ഇരിക്കാം. തണുപ്പ് കൂടുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ പോകാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇരിക്കുന്നതിന്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഏകദേശം 6 മണിയൊക്കെ ആകുമ്പോൾ നേരം നല്ല ഇരുട്ടും. അപ്പം അതുവരെയും നമ്മൾ ഇരിക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ഈ ബൈക്കുകൾ, മറ്റേ ബഗ്ഗി, അതുപോലുള്ള മരുഭൂമിയിൽ കൂടി ഓടിക്കുന്ന പല വാഹനങ്ങൾ എല്ലാം വാടകയ്ക്ക് കിട്ടും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിന് മണിക്കൂറിനാണ് പൈസ. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അപ്പം നേരെ 6 മണിയായില്ല, 5:45 ഉള്ളൂ. നേരെ നല്ല ഇരുട്ടി. നമ്മുടെ ചുറ്റും ഓരോ ക്യാമ്പുകൾ കണ്ടോ നമ്മുടെ ചുറ്റും വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലാം ലൈറ്റുകളൊക്കെ ഉണ്ട്. ലൈറ്റ് ഇല്ലാത്ത ആൾക്കാർ, അവിടെ സ്ഥിരം താമസിക്കുന്ന ആൾക്കാരാണ് ഈ ലൈറ്റുകൾ ഇട്ടിരിക്കുന്നത്. താമസിക്കാത്ത ആൾക്കാർ അതുപോലെ തന്നെ ലൈറ്റ് ഇല്ലാതെ തന്നെ വരും. അങ്ങനെ വണ്ടിയെ ലൈറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് വരും. ഇടയ്ക്കിടയ്ക്ക് ചെറിയ വട്ടങ്ങൾ കാണുന്ന എല്ലാവരും സ്ഥിരം ഇവിടെ ഉള്ള ആൾക്കാരാണ്, സ്ഥിരം ക്യാമ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ സ്ഥിരം ക്യാമ്പുകൾ അലോഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ടെമ്പററി ആയിട്ട് ആൾക്കാർ ക്യാമ്പുകൾ അതുപോലെ ടെൻറ്റുകൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഇങ്ങനെ ഒഴിവ് ദിവസങ്ങളിൽ വന്ന് സ്പെൻഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ നല്ല രസമുണ്ട് സന്ധ്യാസമയങ്ങളിൽ കാണാൻ. നമ്മുടെ കുവൈറ്റിലെ ഈ ഗസറ്റിലുള്ള നമ്മുടെ വീഡിയോസ് നമ്മൾ ക്യാമ്പ് ചെയ്ത സ്ഥലമാണിത്. ഞങ്ങൾ സാധനങ്ങളെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ച് പോകാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ സമയം ഏകദേശം 7:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ചായയൊക്കെ കുടിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കളിയും തമാശകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകാൻ തുടങ്ങിയാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോഴാണെങ്കിൽ നമ്മൾ വഴികൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചോണം. അപ്പോൾ നമ്മൾ തിരിച്ച് പോകുമ്പോൾ വഴിതെറ്റിപ്പോയത് മരുഭൂമിയാണ്. വഴിതെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ടാണെന്നൊരു ദിശയും കാണത്തില്ല. അപ്പോൾ ആൾക്കാരുടെ കറക്റ്റ് അല്ല ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് നമുക്ക് പോകാൻ. അപ്പോൾ നമ്മൾ ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഒരു ശകല ഉള്ളിലോട്ടേ കയറിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് വഴി അറിയാൻ പറ്റി. അപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ നമ്മുടെ ഷേഖ് ജാബർ പാലത്തെ കയറിയിരിക്കുകയാണ്. രാത്രിയിലാണെങ്കിലും അവിടെ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഭയങ്കര വണ്ടികൾ കണ്ടവാൻ ഒരു ദിവസങ്ങളിൽ ഈ ക്യാമ്പിങ് ഏരിയയിലോട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. ഞങ്ങൾക്കും ഇനിയും പോകണം താല്പര്യമുണ്ട്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ഓക്കെ, ഗുഡ് ബൈ.